ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ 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 കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഘയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുദ്ധപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാംനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭഗവത്ഗീത ലെവൽ 2 അധ്യായം 6 പാർട്ട് 3. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മുടെ ശ്ലോകം 24 തോന്നുന്നു അല്ലേ മാതാജി? 24. അതെ 24. ഹരേ കൃഷ്ണ. 24 സ്ലൈഡ് കാണുന്നുണ്ടല്ലോ മാതാജി? ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി, ഉണ്ട്. കൃഷ്ണ എന്താണ് മാതാജി ചോദിച്ചോ? ഞാൻ അതിന്റെ ഇത് എടുക്കാൻ പറ്റിയില്ല. സ്ലൈഡ് കാണുന്നുണ്ടല്ലോ അല്ലെ? കാണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമുക്ക് ശ്ലോകം 24. സനിശ്ചയേന യോക്താവ്യോ യോഗോ നിർവിന്ന ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമാസ്ത്യക്ത്വാ സർവാനശേഷദഃ മനസൈവേന്ദ്രിയഗ്രാമം വിനിയമ്യ സമന്തദഃ. സസ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴിമാറുകയും അരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളെയും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം
നിയന്ത്രിക്കുകയും വേണം. അഷ്ടാംഗ യോഗയിലെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്ങനെയായിരിക്കണം? സ്ഥിത പ്രജ്ഞനായിരിക്കണം. അതുപോലെ സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാനായിട്ട്. വഴിമാറുകയരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമാണ് യോഗയിൽ മുന്നേറാൻ സാധിക്കുക. ഹൃദയംഗമമായ ഉത്സാഹം കൊണ്ടും നിരന്തര പ്രയത്നം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സത്സംഗത്തിൽ നിർദ്ദിഷ്ടങ്ങളായ കർമ്മങ്ങൾ നിറവേറ്റുന്നത് കൊണ്ടും എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ടും ഒരാൾക്ക് ഭക്തി യോഗ സാധനയിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. എങ്ങനെയാണ് ഭക്തി യോഗ സാധനയിൽ ഒരാൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നത്? എന്തൊക്കെയാണ് പോയിന്റ്സ്? ഹൃദയംഗമമായ ഉത്സാഹം, നിരന്തര പ്രയത്നം, ദൃഢനിശ്ചയം, പിന്നെ ഭക്തന്മാരുടെ സത്സംഗത്തിൽ പോയിട്ട് നിർദ്ദിഷ്ടങ്ങളായ കർമ്മങ്ങൾ നിറവേറ്റുക, എപ്പോഴും സാത്വികമായിട്ട് സത്വഗുണത്തിലുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ടും ഒരാൾക്ക് ഭക്തിയോഗ സാധനയിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഇങ്ങനത്തെ ഒരു ശ്ലോകം നമ്മുടെ ഉപദേശാമൃതത്തിലുണ്ടല്ലോ, ഓർമ്മയുണ്ടോ വല്ലവർക്കും? ഉപദേശാമൃതം പഠിച്ചതല്ലേ? ഏതാണ്? ദൃഢനിശ്ചയം കൊണ്ട്, നിരന്തര പ്രയത്നം കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഓർമ്മയുണ്ടോ? ശ്രീലരൂപ ഗോസ്വാമി പറഞ്ഞത് ഉത്സാഹ നിശ്ചയാത് ധൈര്യാത് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്താത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ സദേവൃത്ത ഷഡ്ഭിർഭക്തിർ പ്രസിദ്ധ്യതി. അല്ലെ? ഹൃദയംഗമമായ ഉത്സാഹം കൊണ്ടും നിരന്തര പ്രയത്നം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും ഭക്തന്മാരുടെ സത്സംഗത്തിൽ നിർദ്ദിഷ്ടമായ കർമ്മങ്ങൾ നിറവേറ്റുന്നത് കൊണ്ടും എപ്പോഴും സാത്വിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ടും ഒരാൾക്ക് ഭക്തിയോഗ സാധനയില് മുന്നേറാൻ സാധിക്കുമെന്ന് ഉപദേശാമൃതം 3-ാമത്തെ ശ്ലോകത്തിലൂടെ പറയുകയുണ്ടായി. അല്ലെ? അപ്പൊ എന്താണ്? ദൃഢനിശ്ചയം വേണം. ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിലാണ് നമ്മൾ വളരെ കൃത്യമായിട്ട് ദൃഢനിശ്ചയത്തോടെ. അതിനൊരു കഥയുണ്ട്. അതായത് മുട്ടകള് കടലിൽ നഷ്ടപ്പെട്ടു പോയ ഒരു കുരുവി. ആ കുരുവി എന്ത് ചെയ്ത് കടലിന്റെ തിര വന്നപ്പോൾ അതിന്റെ മുട്ടകളെയൊക്കെ കടലെടുത്തോണ്ട് പോയി. പക്ഷെ സമുദ്രം തിരയടിച്ച് ആ മുട്ടകളെ കൊണ്ടുപോയപ്പോൾ കുരുവി ആകെ വിഷമിച്ചിട്ട് തന്റെ മുട്ടകൾ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കടൽ തീരത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷെ അതിന്റെ കരച്ചിലും പ്രാർത്ഥനയൊക്കെ ആര് കേൾക്കാനായിട്ട്? തിര വീണ്ടും വന്ന് പിന്നെയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുരുവിക്ക് സമുദ്രത്തിൽ നിന്ന് വറ്റിച്ച് അതിന്റെ കുഞ്ഞുങ്ങളോടുള്ള ആ സ്നേഹം കൊണ്ട് ആ സമുദ്രത്തെ വറ്റിച്ച് തന്റെ മുട്ട എന്തായാലും വീണ്ടെടുക്കണം എന്നുള്ള ദൃഢനിശ്ചയം വന്നു. അപ്പൊ എന്ത് ചെയ്തു? അതിനെ കൊണ്ട് വല്ലതും സാധിക്കുമോ? ചെറിയ കൊക്കിൽ കൊള്ളുന്ന വെള്ളം എടുത്തുകൊണ്ട് പോയി തിര വരുമ്പോ ആ വെള്ളം എടുത്ത് പുറമെ കൊണ്ട് ഒഴിക്കും. അങ്ങനെ കരയിൽ ഒഴിച്ചുകൊണ്ടിരുന്നു. അതിന്റെ മുട്ട കിട്ടണ വരെ അതങ്ങനെ ചെയ്യുന്നുള്ളൊരു ദൃഢനിശ്ചയത്തോടെ. അപ്പൊ ബാക്കിയുള്ള കിളികളൊക്കെ വന്ന് അതിനെ പരിഹസിക്കാനും നിന്റെ ഈ ചെറിയ കൊക്കിൽ വെള്ളമെടുത്ത ഇത്രയും വലിയ കടലിന് എന്ത് സംഭവിക്കാനായിട്ട്? നിന്റെ മുട്ട പോയത് തന്നെ എന്ന് പറഞ്ഞു. പക്ഷെ എല്ലാരും പരിഹസിച്ച് ചിരിച്ചപ്പോഴും ഈ പ്രവൃത്തിയുടെ കാര്യം അങ്ങനെ ഇതാണെങ്കിൽ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ എല്ലാവരും അറിഞ്ഞു. ഒടുവില് ഈ പ്രവൃത്തി വിഷ്ണുദേവന്റെ വാഹനമായ ഗരുഡൻ കേൾക്കാനിടയായി. ഗരുഡന് ഭയങ്കര അതിശയം തോന്നി. ഒരു ചെറിയൊരു കുരുവിയുടെ അതിന്റെ ദൃഢനിശ്ചയം. അങ്ങനെ ഗരുഡൻ ആ കടൽ തീരത്ത് വന്നിട്ട് ഈ കിളിയെ കണ്ടപ്പോഴേ അതിന് ആശ്ചര്യം തോന്നി. പക്ഷെ അതിന് സന്തോഷം തോന്നി. ഈ കൊച്ചു കിളിയെ ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? മുട്ടകൾ വേഗം കുരുവിക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ കടൽ തന്നെ ഞാൻ കൊത്തി വറ്റിക്കും എന്നുള്ളൊരു സമുദ്രത്തെ അറിയിച്ചു പ്രതിജ്ഞ എടുക്കാനായിട്ട്. ഈ കുരുവിയുടെ പ്രവൃത്തിയിൽ ഞാനും കൂടി പങ്കുചേരാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗരുഡൻ ഇതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അപ്പൊ ഇത് കേട്ടപ്പോഴോ സമുദ്രത്തിന് പേടിയായി. അല്ലെ? ഭഗവാന്റെ വാഹനമായ ഗരുഡനാണ് ഇത് പറയണത്. അപ്പൊ എന്ത് ചെയ്തു? ഉടനെ തന്നെ
സമുദ്രത്തിന് ഭയമായി മുട്ടകള് തിരികെ കൊടുത്തു. അപ്പൊ ആ കൊച്ചു കുരുവിയുടെ ഉത്സാഹവും നിശ്ചയവും നിരന്തര പ്രയത്നം കൊണ്ട് അതിന്റെ ദൃഢനിശ്ചയം കണ്ടപ്പോഴാണ് എന്ത് എന്ത് വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡന് പോലും ഭയങ്കരമായിട്ട് അതിനെ സഹായിക്കണമെന്ന് ആഗ്രഹം വന്നത്. അപ്പൊ നമ്മളുടെ നിശ്ചയം കണ്ടു കഴിഞ്ഞാലാണ് ഭഗവാൻ നമ്മളുടെ നേരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് യോഗാനുഷ്ഠാനം എന്ന് വെച്ചാല് കൃഷ്ണാബോധത്തോടുള്ള ഭക്തി യോഗം എന്ന് വെച്ചാല് പ്രയാസമേറിയ ഒന്നാണെന്ന് തോന്നും. പക്ഷേ ദൃഢനിശ്ചയത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു വരുമ്പോൾ ഭഗവാൻ നിശ്ചയമായും ഭക്തനെ സഹായിക്കും. സ്വയം സഹായിക്കുന്നവനെയാണ് ഭഗവാനും സഹായിക്കുക. അതാണ് ഈ ശ്ലോകത്തിന്റെ പ്രാധാന്യം. ശ്ലോകം 25. ശനൈ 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 ശനൈരുപരമേ ബുദ്ധ്യ ധൃതി ഗൃഹീതയ ആത്മസംസ്ഥം മനഃകൃത്വ ന കിം ചിദപി ചിന്തയേത്. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വായിച്ചോ. ശനൈരുപരമേദ്ബുദ്ധ്യാം ധൃതിഗീതയാം ആത്മസംസ്ഥം മനം കൃത്വാ ന കിഞ്ചിദപി ചിന്തയേത്. ക്രമേണ പടിപ്പടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കാൻ, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ നിശ്ചയദാർഢ്യത്തോടെ വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താലാണ് നമ്മളെ സമാധിയിലേക്ക് ഉയരാൻ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കണം. ഇതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. എന്താണ് പ്രത്യാഹാരം? എങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് വിരമിക്കാൻ സാധിക്കും? ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും. അങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കുന്നതിനെ എന്ത് പറയും? പ്രത്യാഹാരം എന്ന് പറയുന്നു. പരമപുരുഷന്റെ ആനന്ദത്തിലല്ലാതെ മറ്റൊന്നിലും അയാൾ ആനന്ദിക്കുന്നില്ല. നമ്മുടെ ആനന്ദം എന്തിലാണ്? ഭഗവാനെ സേവിക്കുന്നതിൽ. ഭഗവാന്റെ ആനന്ദത്തിലാണ് നമ്മുടെ ആനന്ദം. നേരിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ഈ ഒരവസ്ഥയിൽ എത്തിച്ചേരാൻ എളുപ്പത്തിൽ സാധിക്കും. നമ്മൾ ധ്യാനയോഗം വേണ്ട, ഒന്നും വേണ്ട, അഷ്ടാംഗ യോഗം ഒന്നും വേണ്ട. എന്ത് ചെയ്താൽ മതി? നേരിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ഭഗവാനെ സേവിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ സന്തോഷത്തില് നമ്മൾ സന്തോഷിക്കുക. പരമപുരുഷന്റെ ആനന്ദത്തിൽ അല്ലാതെ മറ്റൊന്നിലും നമ്മൾ ആനന്ദിക്കാതിരിക്കുക. അപ്പൊ നേരിട്ട് കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ട് ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ നമ്മൾക്ക് എളുപ്പത്തിൽ സാധിക്കും. ശ്ലോകം 26. യദോ യദോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തദോ നിയമൈത്യ നിയമൈത ആത്മന്യേവ വശം നയേത്. യദോ യദോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തദോ നിയമൈത്യ ആത്മന്യേവ വശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സിന്റെ ഒരു സ്വഭാവമാണ് അവിടെ പറയുന്നത്. എപ്പോഴും ചപലമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന ഒരു സ്വഭാവം, കുരങ്ങന്റെ സ്വഭാവം എന്ന് പറയും അല്ലെ. പിന്നെ ചഞ്ചലവുമായ മനസ്സ്, എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം നമുക്ക് പിൻവലിച്ചതിനെ ആത്മാവിന് അധീനമാക്കി കൊള്ളണം. അപ്പൊ അങ്ങനെ ആ മനസ്സിനെ നിയന്ത്രിക്കാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ പാദത്തില് സമർപ്പിക്കാനായിട്ട് റെഡിയാക്കണം. എങ്ങനെ? ഭഗവാനെ തന്നെ എപ്പോഴും ഓർമ്മിച്ചുകൊണ്ട് ഭഗവാന്റെ മനസ്സില് ആത്മാവിനെ നമ്മളുടെ അധീനത്തിലാക്കി കൊള്ളണം. അങ്ങനെയാണ് പ്രത്യാഹാര. ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ നമ്മൾ അടക്കാനായിട്ട് ശ്രമിക്കണം. അതെങ്ങനെയാണ് സാധിക്കുക എന്നുള്ളതാണ്. വിശുദ്ധിയാർന്ന ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണനെ സേവിക്കുന്നതിന് കൃഷ്ണാവബോധം എന്ന് പറയുന്നു. എന്താണ് കൃഷ്ണാവബോധം? വിശുദ്ധിയാർന്ന ഇന്ദ്രിയങ്ങളാൽ, ഭൗതികതയിൽ തങ്ങിക്കൊണ്ടല്ല, വിശുദ്ധിയാർന്ന ഇന്ദ്രിയങ്ങളെ കൃഷ്ണനെ സേവിക്കുന്നതിന് കൃഷ്ണാവബോധം എന്ന് പറയുന്നു. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാനുള്ള വഴിയാണത്. എന്തിനധികം യോഗ പരിശീലനത്തിന്റെ പരമകാഷ്ഠയും ഇത് തന്നെ.
പലതരത്തിലുള്ള യോഗ പരിശീലിച്ച് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ തന്നെയാണ് നമ്മൾ ശീലിക്കേണ്ടത്. അതും യോഗയുടെ പരമകാഷ്ഠ തന്നെയാണ്. അറ്റൻഡൻസിലും കിട്ടിട്ടുണ്ട്. എല്ലാവരും അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം കേട്ടോ. ശ്ലോകം 27. ഭഗവാന്റെ പ്രശാന്തമനസംഹ്യേനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂത അകൽമഷം. പ്രശാന്തമനസംഹ്യേനം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതമകൽമഷം. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രശാന്തമനസംഹേന്യം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതകൽമഷം. കൽമഷം. ഹരേ കൃഷ്ണ. വിവർത്തനം വായിച്ചോളൂ. എന്നെ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകഷ്ടയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. അതായത് ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി, അങ്ങനെയുള്ളതാണ് യോഗി. ഭഗവാനിൽ മനസ്സുറപ്പിച്ച ആണ്, പൂർണ്ണമായി മനസ്സുറപ്പിച്ച ഭക്തനാണ് യോഗി. അതീന്ദ്രിയ ആനന്ദമാണ് അദ്ദേഹത്തിന് ലഭിക്കുക. അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിൽ എത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. അപ്പൊ സത്വഗുണത്തിലായിരിക്കും അദ്ദേഹം വർത്തിക്കുന്നത്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണ്. ഗുണത്തിൽ ഒന്ന്, പക്ഷെ വലിപ്പത്തിൽ എല്ലാത്തിലും വലിപ്പത്തില് വ്യത്യാസമുണ്ട്. ഗുണത്തിൽ മാത്രമാണ് ഭഗവാനുമായിട്ട് ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാണ്. കർമ്മത്തിന്റെ പ്രതികരണങ്ങളിലൊന്നും ഒരു ദ്വന്ദ്വ വിചാരങ്ങളൊന്നുമില്ല. എന്ത് വന്നാലും സഹിക്കാം എന്നുള്ളൊരു മട്ടിലാണ്. ഇവിടെ നോക്കുക, ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ, ഭഗവാന്റെ പാദങ്ങളിൽ മനസ്സ് കേന്ദ്രീകരിക്കാത്ത ഒരാൾക്ക് ബ്രഹ്മത്തിന്റെ ഗുണത്തിൽ സ്ഥിതി ചെയ്യാനാവില്ല. കൃഷ്ണാബോധം പുലർത്തുന്നത് വാസ്തവത്തിൽ രജോ ഗുണത്തിൽ നിന്നും എല്ലാ ഭൗതിക കൽമഷങ്ങളിൽ നിന്നും മോചനം നേടലാണ്. രജോ ഗുണത്തിൽ നിന്നും മോചനം നേടി സത്വഗുണത്തിലെത്തണം. സത്വഗുണത്തിൽ നിന്ന് ശുദ്ധ സത്വഗുണത്തിലേക്ക്, സത്വഗുണത്തിലെങ്കിലും എത്തിയാലും മാത്രമാണ് നമുക്ക് കൃഷ്ണാബോധത്തിൽ എത്താൻ സാധിക്കുള്ളൂ. കൃഷ്ണാബോധം പുലർത്തുന്നത് എന്താണ്? രജോ ഗുണത്തിൽ നിന്നും എല്ലാ ഭൗതിക കൽമഷം എന്ന് വെച്ചാൽ മാലിന്യങ്ങള്, എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ഭൗതികതയിലുള്ള ത്രിഗുണങ്ങളിൽ നിന്നുള്ള എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടലാണ് കൃഷ്ണാബോധത്തിൽ എത്തുക എന്നത്. ശ്ലോകം 28. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്നുതേ. ഹരേ കൃഷ്ണ. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്നുതേ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി രജോ ഗുണത്തിൽ നിന്നും എല്ലാ ഭൗതിക കൽമഷങ്ങളിൽ നിന്നും ഒക്കെ നിയന്ത്രിത ആത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. എന്ത് ചെയ്താലും ഇപ്പൊ നമ്മള് പൂക്കൾ ശേഖരിച്ച് ഭഗവാന് വേണ്ടി ഒരു മാല ഉണ്ടാക്കിയാലും അതിലും ഭയങ്കര സന്തോഷം തോന്നും അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. ഇപ്പൊ നമ്മള് ഭഗവാന്റെ ഈ വാണി ഇരുന്ന് കേൾക്കുന്നതും ഏറ്റവും വലിയൊരു ഭൗതിക സേവനമാണ്. അപ്പൊ ഇതില് ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ചർച്ച ചെയ്ത് വരുമ്പോ മറ്റുള്ളവരോടും ഇത് കേൾക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മളുടെ ഉള്ളിൽ ഈ അറിവ് ഭഗവാൻ തന്നെ തരും. അപ്പൊ അങ്ങനെ ഒരാളെയെങ്കിലും നമ്മൾക്ക് കൃഷ്ണാബോധത്തിലേക്ക് നയിക്കാൻ സാധിക്കണം. അപ്പൊ അത് ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിൽ എത്തുന്നു. ശ്ലോകം 28ാമത്തെ ശ്ലോകല്ലേ നമ്മൾ ഇവിടെ എടുത്തത്. അതിന്റെ
പരമപുരുഷനോട് ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം അറിയുക എന്നതാണ് ആത്മസാക്ഷാത്കാരം. എന്താണ് ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാല് നമ്മള് ഭഗവാന്റെ ഒരംശമാണ്, പരമാത്മാവിന്റെ ഒരു ഭാഗം തന്നെയാണ് ജീവാത്മാവ്. ഭഗവാനും നമ്മളും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. നമ്മുടെ മൂലസ്വരൂപം ഭഗവാൻ തന്നെയാണ്. ഭഗവാനോട് ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നു. എന്താണ് പരമപുരുഷനോട് ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം അറിയുക എന്നതാണ് ആത്മസാക്ഷാത്കാരം. പരമപുരുഷന്റെ വിഭിന്ന അംശമാണ് ജീവാത്മാവ്. യഥാർത്ഥ സ്ഥാനം എവിടെയാണ്? ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുത സേവനത്തിലാണ്. പരമപുരുഷന്റെ വിഭിന്ന അംശമാണ് ജീവാത്മാവ്. ഈ ജീവാത്മാവിന്റെ യഥാർത്ഥ സ്ഥാനം എവിടെയാണ്? ഭഗവാന്റെ അതീന്ദ്രിയമായ, അതീന്ദ്രിയമുണ്ട്, ഭൗതികമുണ്ട്. അതീന്ദ്രിയമായ ഭക്തിയുത സേവനത്തിലാണ്. ശ്ലോകം 29. ഹരേ കൃഷ്ണ. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. ഹരേ കൃഷ്ണ. അതായത് ഒരു യഥാർത്ഥ യോഗി എന്ന് വെച്ചാൽ ആരാണ്? എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാനെ, കൃഷ്ണനെ കാണുന്നത് കൊണ്ട് കൃഷ്ണാബോധം ഉദിച്ച യോഗിയാണ് പൂർണ്ണമായി ഭഗവാനെ കണ്ടറിഞ്ഞ ഒരു യഥാർത്ഥ യോഗി. സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. എല്ലാ ജീവികളിലും ഭഗവാനെ കാണുന്നു, സർവജീവികളെയും ഭഗവാനിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. ആത്മസാക്ഷാത്കാരം ലഭിച്ചു കഴിഞ്ഞാല് ഭഗവാനെ എവിടെയും, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് നല്ല ദാഹം വരുമ്പോ കുടിക്കുമ്പോഴും ഭഗവാന്റെ ഒരു പുണ്യം അല്ലെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഈ ജലം ഇത്ര ടേസ്റ്റ് ആയിട്ട് നമുക്ക് തോന്നണത്. അതിലും ഭഗവാനെ നമുക്ക് കണ്ടെത്താൻ സാധിക്കണം. അപ്പൊ എല്ലാ വസ്തുക്കളിലും ഭഗവാനെ കണ്ടെത്താൻ സാധിക്കും. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും ഭഗവാനെ കാണുന്നു. കൃഷ്ണാബോധമുള്ള ഒരാൾക്ക് വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഹൃദയത്തിൽ കൃഷ്ണനെ കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ആരോടും നമ്മൾക്ക് ദേഷ്യം തോന്നില്ല. വിശ്വാസിയാലും അവിശ്വാസിയാലും ഭഗവാനല്ലേ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് എന്ന് കാണുമ്പോൾ നമ്മൾക്ക് അവരോടുള്ള വെറുപ്പ് കുറഞ്ഞു വരും. സർവഭൂതങ്ങളിലും പരമാത്മ സാന്നിധ്യമുണ്ട്. എല്ലാ ഭൂതങ്ങളിലും, ഭൂതം എന്ന് വെച്ചാല് ആത്മാക്കളിലും പരമാത്മ സാന്നിധ്യമുണ്ട്. ഭഗവാന് മൗലികമായ 2 ശക്തികളാണുള്ളത്. ഏതൊക്കെ? ആത്മീയ ശക്തിയും അധമമായ ഭൗതിക ശക്തിയും. ഇത് രണ്ടും ഭഗവാന്റെ ശക്തികൾ തന്നെയാണ്. നമ്മൾക്ക് എങ്ങനെയാണ് ഈ ആത്മീയ ശക്തിയുടെ സഹായത്താല് ഈ ഭൗതിക ശക്തിയിൽ നിന്ന് ആത്മീയ ശക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. ഭഗവത് ദാസന്മാരാണെന്നറിയാവുന്ന യോഗി അവരെ സമദൃഷ്ടിയോടെ വീക്ഷിക്കും. ഭൗതിക ശക്തിയെയും ആത്മീയ ശക്തിയെയും നമ്മളെല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണ്. ഭഗവാന്റെ സേവനമാണ് നമ്മുടെ ലക്ഷ്യം. ഭഗവാനെ അറിയലാണ്, ഭഗവാനെ സന്തോഷിപ്പിക്കലാണ് നമ്മുടെ ലക്ഷ്യം എന്നറിഞ്ഞ് നമ്മൾ ദാസനാണ് എന്നറിയുന്ന യോഗി അവരെ സമദൃഷ്ടിയോടെ വീക്ഷിക്കും. യോഗി എന്ന് വെച്ചാല് ഭഗവാനിൽ തന്നെ ഹൃദയം ചേർത്ത് വയ്ക്കുന്നവൻ. ശ്ലോകം 30. യോ മാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. എന്താണ്? ഭഗവാൻ എല്ലാവരിലും കുടികൊള്ളുന്നു, എല്ലാം ഭഗവാനിൽ അടങ്ങുന്നു. അങ്ങനെ മനസ്സിലാക്കുന്നവന് ഒരിക്കലും ഭഗവാന് നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ട ആ ബന്ധം അവര് പുനഃസ്ഥാപിച്ചു. ആ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നങ്ങോട്ട് ദൃഢമായി വിശ്വസിക്കുക. കൃഷ്ണാബോധം ഉദിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ
ഭഗവാനെ എവിടെയും ദർശിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഭൗതിക പ്രകൃതിയുടെ എല്ലാ ആവിഷ്കാരങ്ങളും കൃഷ്ണന്റെ ശക്തി കൊണ്ട് ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. ഇതൊന്നും നമ്മുടെ അല്ല, നമ്മൾക്ക് വേണ്ടി ഭഗവാൻ ഇതെല്ലാം ഇവിടെ ഒരുക്കി തന്നിരിക്കുകയാണ്. നമ്മുടെ കുറച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആ സന്തോഷം കുറച്ചെടുത്തോട്ടെ എന്നുള്ള ഒരു ഉദാര മനസ്സുകൊണ്ട് ഭഗവാൻ എല്ലാതും ഇവിടെ ഒരുക്കി തന്നിരിക്കുകയാണ്. ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ മൗലികമായിട്ടുള്ള സിദ്ധാന്തം തന്നെ. അതായത് കൃഷ്ണാബോധം എന്നാൽ കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കുക, ഭഗവാനില് പ്രേമം വളർത്തിയെടുക്കുക, അല്ലെ? അപ്പൊ ബ്രഹ്മസംഹിതയിൽ തന്നെ പറയുന്നുണ്ട്, പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമജിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അതായത് ഭക്തന്റെ പ്രേമാഞ്ജന ചുരിത എഴുതിയ കണ്ണുകൾക്ക് ഭഗവാൻ എപ്പോഴും ദൃശ്യനായിരിക്കും. ആ ആദിപുരുഷനെ, ആ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലാണ് ഭഗവാന്റെ ശാശ്വത ശ്യാമസുന്ദര രൂപത്തില് ഭഗവാൻ വാഴുന്നത് എന്നാണ് ബ്രഹ്മസംഹിത. ബ്രഹ്മസംഹിത ബ്രഹ്മാവിനാൽ രചിക്കപ്പെട്ടാണ്. ബ്രഹ്മാവ് ഭഗവാനെ പ്രകീർത്തിക്കുന്നതാണ്. അപ്പൊ ഈ അവസ്ഥയില് ഒരിക്കലും കൃഷ്ണൻ ഭക്തന്റെ കണ്ണിൽ നിന്ന് മറയുന്നില്ല. ഭക്തന് ഭഗവാനെ ദർശിക്കാതെ ഒരു നിമിഷം പോലും കഴിയേണ്ടി വരുന്നില്ല. അത്ര നമ്മൾ ദൃഢമായിട്ട് ഭഗവാനെ വിശ്വസിക്കണം. പരമാത്മ സ്വരൂപേന നമ്മുടെ എല്ലാം ഉള്ളില് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് ഒരു ക്ഷണനേരം പോലും ഒരു ഇതിൽ കണ്ടല്ലേ, ഒരു മരത്തിന്റെ ചില്ലയില് രണ്ട് പക്ഷികൾ ഇരിക്കണം, ഒന്ന് ജീവാത്മാവും ഒന്ന് പരമാത്മാവ്. എപ്പോഴാണോ ആ ജീവാത്മാവായ കിളി പരമാത്മാവിന്റെ നേരെ തിരിയണതെന്ന് നോക്കി ഒന്നിലും ശ്രദ്ധയില്ലാതെ പരമാത്മാവായ കിളി ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജീവാത്മാവ് ഈ ഭൗതികതയിലൊക്കെ മുങ്ങി അത് വേണം ഇത് വേണം എന്നുള്ള പറഞ്ഞ ആർത്തിയോടുകൂടി എല്ലാതും അടക്കി ഭരിക്കാൻ നോക്കും. അതിനിടയിൽ എപ്പോഴോ ഒന്ന് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ ഉള്ളിലുള്ള ആ മൂലസ്വരൂപത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ അതോടെ നമ്മളുടെ എല്ലാ സംഭ്രമവും എല്ലാം മാറി ഇനി എനിക്ക് വേറെ ആരും വേണ്ട, ഭഗവാൻ മാത്രം മതി എന്നൊരു ചിന്ത നമുക്ക് വരണം. അപ്പൊ ക്ഷണനേരം പോലും സ്വഹൃദയസ്ഥനായ ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ വയ്യ എന്നൊരു അവസ്ഥയിലായിത്തീരും. ഇപ്പൊ നമ്മൾക്ക് എപ്പോഴും എന്തെങ്കിലും ഭഗവാനെ കുറിച്ചുള്ള കഥകള്, അല്ലെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും ക്ലാസ്, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രഭാഷണം, അല്ലെങ്കിൽ ഭാഗവതം ക്ലാസ്, ഇങ്ങനെ ഓരോന്ന് കേട്ട് അത് കേൾക്കാതെ ഇരിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ, ഒരു മീനിനെ പിടിച്ച് വെള്ളത്തിൽ നിന്ന് കരയിലിട്ട ഒരവസ്ഥയിലാണ് നമ്മുടെ ഹൃദയം ഇങ്ങനെ കിടന്ന് പിടയ്ക്കുക. അതായത് ഭഗവാന്റെ കഥകൾക്കാണ് നമ്മൾക്ക് പ്രാധാന്യം കൊടുക്കണം. ഭഗവാനെ എങ്ങനെയെല്ലാം സന്തോഷിപ്പിക്കാമെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. എന്ത് കിട്ടിയാലും അത് ഭഗവാന് സമർപ്പിക്കാനായിട്ടുള്ളൊരു മനസ്സ് നമ്മൾക്ക് വരും. അങ്ങനെ ഒരിക്കലും ഭഗവാനെ നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ളൊരു ചിന്ത മാത്രമായിരിക്കണം നമ്മളുടെ മനസ്സിലെ ആദി. വേറൊന്നും നമ്മൾ ആദിപ്പെടേണ്ട കാര്യമില്ല. ഭയം വേണ്ട, മരണഭയം പോലും വേണ്ട. ഭഗവാൻ എന്താണോ നമ്മൾക്ക് എത്ര ശ്വാസം എടുക്കാനുള്ള സമയം ഭഗവാൻ കൽപ്പിച്ചിട്ടുണ്ടോ അത്രയാവട്ടെ. അപ്പൊ നമ്മൾ സന്തോഷത്തോടെ തിരിച്ച് ആ മൂലസ്വരൂപത്തില് പോകണമെന്നായിട്ടുള്ളൊരു സമയമാവുമല്ലോ എന്നുള്ളൊരു ആനന്ദമാണ് നമ്മൾക്ക് വേണ്ടത്. ഹരേ കൃഷ്ണ. ശ്ലോകം 30 ഇപ്പൊ നമ്മൾ പറഞ്ഞത് അതിനെ പറ്റിയുള്ളത്. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. കൃഷ്ണാവബോധം എന്നാൽ കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കലാണ്. എന്താണ് കൃഷ്ണാബോധം? ഭഗവാന്റെ പ്രേമം ഭൗതികമായിട്ടുള്ളതല്ല, അതീന്ദ്രിയമായ പ്രേമം വളർത്തിയെടുക്കലാണ്. സംസാരമുക്തിയേക്കാൾ സമുത്കൃഷ്ടമാണ് ഈ അവസ്ഥ. നമ്മളെ മുക്തി ലഭിച്ച് ആ പ്രകാശത്തിൽ ലയിച്ചു ചേരുന്നതിനേക്കാൾ ഭഗവാനില് പ്രേമം വളർത്തിയെടുക്കാൻ ഭഗവാനെ കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ. ഭക്തന് ഭഗവാനെ ദർശിക്കാതെ ഒരു നിമിഷം പോലും കഴിക്കേണ്ടി വരില്ല. അയാൾക്ക് ക്ഷണനേരം പോലും സ്വഹൃദയസ്ഥനായ നമ്മുടെ ഉള്ളില് പരമാത്മരൂപേണ ഇരിക്കുന്ന ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ വയ്യെന്ന് ആവുകയും ചെയ്യും. ശ്ലോകം 31.
സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിത സർവധാ വർത്തമാനോഭി സയോഗി മയി വർത്തതേ. ഹരേ കൃഷ്ണ മാതാജി വായിച്ചോളൂ ആരെങ്കിലും. ശ്ലോകം 31. ഹരേ കൃഷ്ണ. സർവ്വസ്ഥിതോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സയോഗി ഞാനും പരമാത്മാവും ഒന്ന് തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്നും കൂടി വിവരിച്ച് അതായത് ധ്യാനയോഗത്തിലൂടെ ഭഗവാൻ അങ്ങനെ ഓരോ കാര്യങ്ങൾ വിവരിച്ചു തരാണ്. ഞാനും പരമാത്മാവും ഒന്ന് തന്നെയെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി. ഭഗവാന്റെ ഒരു അംശമാണ് നമ്മള്. രണ്ടും ഒരേ അളവല്ല. ഭഗവാന്റെ ഒരു എല്ലാ ഗുണങ്ങളും അടങ്ങിയ ഒരു എന്താണ്, ഒരു മുടിനാരിയുടെ അറ്റത്തിന്റെ 10,000-ൽ-1 മാത്രം വലിപ്പമുള്ള ജീവാത്മാവ് പരമാത്മാവിന്റെ ഒരു അംശമാണ്. ഇതറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ എപ്പോഴും നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കണം അല്ലെ. ഹരേ കൃഷ്ണ മാതാജി മ്യൂട്ട് ചെയ്ത് വെക്കാട്ടോ. ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും ഭഗവാനിൽ തന്നെ ജീവിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യണം? ആരാധ്യനാണ് ഭഗവാൻ. ഈ സകല കോടി ബ്രഹ്മാണ്ട നായകനാണ്. അതായത് ഈ ലോകം മുഴുവൻ, ഈ 14 ലോകമല്ല, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന വിരാട് രൂപത്തെ നമ്മൾ ഇടയ്ക്ക് മനസ്സിലാക്കണം. അങ്ങനെ ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും ഭഗവാനിൽ തന്നെ ജീവിക്കുന്നു. പരമാത്മാവിന്റെ രൂപത്തിൽ കൃഷ്ണൻ ഏവരുടെയും ഹൃദയത്തിൽ വാഴുന്നുണ്ട്. ഭഗവാൻ എങ്ങനെയാണ് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വാഴുന്നത്? പരമാത്മാവിന്റെ രൂപത്തിൽ. കൃഷ്ണബോധമുദിച്ച് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും പരമാത്മാവിൽ ധ്യാനനിരതനായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്കും തമ്മിൽ വ്യത്യാസമില്ല. അഷ്ടാംഗ യോഗിക്കും അദ്ദേഹം പരമാത്മാവിൽ ധ്യാനത്തിലൂടെ ഇരിക്കുകയാണ്. അതേസമയം കൃഷ്ണാബോധം ഉദിച്ച യോഗി അതെങ്ങനെയാ ചെയ്യണത്? അതീന്ദ്രിയമായ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് ഗൃഹസ്ഥനായിരിക്കാം. അതേസമയം ധ്യാനയോഗം ചെയ്യുന്ന ആൾ ഒരിക്കലും ഗൃഹസ്ഥനായിരിക്കില്ല. അവരെ ഗൃഹസ്ഥന്മാരെ അഷ്ടാംഗ യോഗികളായി കണക്കൂട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാബോധമുദിച്ച് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും പരമാത്മാവിൽ ധ്യാനനിരതനായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്കും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ കൃഷ്ണാബോധമുദിച്ച ഭക്തൻ ഏത് നിലയിലെത്തണം? രജോ ഗുണത്തിനും എല്ലാ ഭൗതിക കൽമഷങ്ങൾക്കും മീതെ ഭഗവാനില് അതീന്ദ്രിയമായി സേവനത്തിൽ ഏർപ്പെട്ട് ആ അതീന്ദ്രിയ സന്തോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യോഗിയും ധ്യാനനിരതനായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു യോഗിയും തമ്മിൽ വ്യത്യാസമില്ല. വിഷ്ണു ഒന്നേയുള്ളൂ, എങ്കിലും അവിടുന്ന് നിശ്ചയമായും സർവവ്യാപിയത്രേ. നമ്മൾ ജീവാത്മാക്കളെ ഈ ലോകത്തെ 84 ലക്ഷം യോനികളിലൂടെ പറഞ്ഞ് അങ്ങനെ അത്രയും ജീവാത്മാക്കളിലൂടെ വന്നിട്ടാണ്. വിഷ്ണു ആണെങ്കിൽ ഒന്നേയുള്ളൂ, എങ്കിലും അവിടുന്ന് നിശ്ചയമായും സർവവ്യാപിയത്രേ. ഏകരൂപിയെങ്കിലും തൻ്റെ അചിന്ത്യ ശക്തി കൊണ്ട് അവിടുന്ന് എല്ലായിടത്തും വാഴുന്നു. എല്ലായിടത്തും നമ്മളുടെ ഓരോ ചലനങ്ങളും പറയുമല്ലേ, ഒരു കാറ്റ് പോലും ഭഗവാന്റെ എന്താണ് അത് നിർദ്ദേശമില്ലാതെ അനങ്ങില്ല എന്നാണ് പറയുന്നത്. ഒരു ഇല പോലും അനങ്ങില്ല. എല്ലായിടത്തും വാഴുന്നു. ഒരേ സമയത്ത് നാനാ പ്രദേശങ്ങളിലായി പ്രത്യക്ഷപ്പെടുന്ന സൂര്യനെ പോലെ. എങ്ങനെയാണത്? ഒരു സൂര്യനേ ഉള്ളൂ അല്ലെ ആകാശത്ത്. ആ സൂര്യൻ എവിടെ ചെന്നിട്ട് നമ്മ ഇന്ത്യയിലായാലും ഗൾഫിലായാലും അതുപോലെ ഏത് ഗ്രാമത്തിന്റെ ഉള്ളിൽ പോയി നിന്നാലും സൂര്യൻ അവിടെ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഉണ്ടായിരിക്കും. അപ്പൊ അതുപോലെ പകൽ സമയമാണെങ്കിൽ തലയ്ക്ക് മുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഒരേ സമയത്ത് നാനാ പ്രദേശങ്ങളിലായി പ്രത്യക്ഷപ്പെടുന്ന സൂര്യനെ പോലെ ഭഗവാൻ അചിന്ത്യ ശക്തി കൊണ്ട്, നമ്മൾക്കൊന്നും ചിന്തിക്കാൻ സാധിക്കാത്ത ശക്തി, അതാണ് അചിന്ത്യ ശക്തി. നമ്മളൊരു നിസ്സാരനായ ഒരു ഉറുമ്പിനേക്കാൾ ഇതായിട്ടുള്ള ഒരു ജീവാത്മാവാണ്. അചിന്ത്യ ശക്തി കൊണ്ട് അവിടുന്ന് എല്ലായിടത്തും വാഴുന്നു. ഏകരൂപിയാണ്, എല്ലായിടത്തും വാഴുന്നു. നമ്മൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം 32.
ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോ അർജുന സുഖം വായതി വാ ദുഃഖം സയോഗ പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. ഇനി യോഗിയുടെ ഒക്കെ പറഞ്ഞു, ഇനി അതില് ഉത്തമനായ യോഗി എങ്ങനെയുള്ള ആളാണ്? അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അതാണ് നമ്മൾ പറഞ്ഞ പണ്ഡിത സമദർശിന. ഇങ്ങനെയുള്ള ആളാണ് പണ്ഡിതൻ എന്ന് പറയുന്ന ബ്രാഹ്മണരിലും എല്ലാവരിലും, നായ്ക്കളിലും, നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനിലും എല്ലാവരിലും ഭഗവാന്റെ സാന്നിധ്യം കണ്ട് ഒന്നായി കാണുന്നവനെയാണ് യോഗി, അല്ലെന്നുണ്ടെ പണ്ഡിതൻ. പണ്ഡിത സമദർശന, എല്ലാവരെയും ഒരുപോലെ ദർശിക്കുന്നവൻ, അതാണ് ഉത്തമനായ യോഗി. ബദ്ധനായ ജീവാത്മാവിനെ താനും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുമ്പോഴാണ് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഏതൊക്കെയാണ് 3 തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങള്? ഇന്നലെ നമ്മൾ ചോദിച്ചതാണ്, ഏറ്റവും പ്രധാനമുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇപ്പൊ ചോദിക്കുന്നത്. ഏതൊക്കെയാണ്? ആധ്യാത്മികം, ആദിഭൗതികം. ആത്മികം, ആദിഭൗതികം, ആദിദൈവികം. ആധ്യാത്മികം, ആദിഭൗതികം, ആദിഭൗതികം, ആദിദൈവികം. ബദ്ധനായ ജീവാത്മാവിനെ, ബദ്ധൻ എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ത്രിഗുണങ്ങളിൽ ബന്ധിക്കപ്പെട്ടത്, ഭൗതികതയിൽ ബന്ധിക്കപ്പെട്ട, ഭൗതിക ലോകത്തിലെ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ടവൻ, അതാണ് ബദ്ധനായ ജീവാത്മാവ്. താനും ഭഗവാനുമായുള്ള ബന്ധം, താൻ ഭഗവാന്റെ ഒരു അംശമാണ്, ആ റിലേഷൻ നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ആ വ്യക്തിക്ക് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഈ ബന്ധം മറക്കാതെ നമ്മൾ എല്ലാറ്റിലും ഭഗവാന്റെ സാന്നിധ്യം കാണുന്നു, ഭഗവാനിൽ അങ്ങനെ ശ്രദ്ധ, ദൃഢമായ വിശ്വാസത്തോടെ ഭഗവാനിൽ വിശ്വസിക്കുമ്പോൾ നമ്മൾക്ക് ഭൗതിക ദുഃഖങ്ങളൊക്കെ വളരെ നിസ്സാരമായി തോന്നും. അല്ലെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ആണ്ടുപോകും. കൃഷ്ണാബോധമുള്ള ഒരാൾ കൃഷ്ണാബോധം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ ശ്രമിക്കും. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കി ഈ അതീന്ദ്രിയ സുഖം അനുഭവിച്ച് ഭൗതിക ദുഃഖങ്ങളിൽ നിന്നൊക്കെ വിടുതൽ കിട്ടിയ ഒരാള് എപ്പോഴും സ്ഥിതപ്രജ്ഞനായിരിക്കും. അദ്ദേഹം ആ കൃഷ്ണാബോധം, തനിക്ക് കിട്ടിയ ആ സന്തോഷം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് എന്തുണ്ടാവില്ല? അസൂയ ഉണ്ടാവില്ല. മറ്റൊരാളെ ഇങ്ങനെ അവരോട് ഒരു ദേഷ്യ മനോഭാവം ഉണ്ടാവില്ല. അപ്പൊ അവർക്കും തൻ്റെ സന്തോഷം അവർക്കും പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കും. കൃഷ്ണാബോധവാനാകേണ്ടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഏവരെയും ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തമ യോഗി അത്രേ ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ. എങ്ങനെയുള്ളവരാണ്? കൃഷ്ണാബോധവാനാകേണ്ടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, നമ്മൾ എന്തുകൊണ്ട് ഭഗവാനില് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ പറയണം. പക്ഷെ നമ്മൾക്കറിയാം ഇതെന്താണ്, ഇതാണ് ശരിയായിട്ടുള്ള വിശ്വാസം. കൃഷ്ണാബോധത്തില് നമ്മൾ വന്ന് പെട്ടതാണ്, നമ്മളുടെ ശരിയായ ബോധത്തിൽ എത്തിപ്പെട്ടത്. അപ്പൊ എല്ലാവരും അങ്ങനെ എത്തിപ്പെടണം എന്നുള്ള പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ഏവരെയും ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തമ യോഗി, അതാണ് ഉത്തമ യോഗി. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം. അല്ലാണ്ട് ഒരു നേരത്തെ ഭക്ഷണം ഓരോരുത്തർക്ക് തെരുവിലിരിക്കുന്നവർക്ക് കൊണ്ടു കൊടുക്കുന്നവനും കയ്യിലുള്ള പൈസ മുഴുവൻ ദാനം ചെയ്യുന്നവനും അതൊന്നല്ല. ഈ ഒരു അറിവാണ് നമ്മൾക്ക് എല്ലാവരിലും എത്തിക്കേണ്ടത്. ഏറ്റവും വലിയ, അതും ജീവകാരുണ്യ പ്രവർത്തനം തന്നെ. നമ്മളുടെ ഇസ്കോണിൽ വളരെയധികം അങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊരു പാർട്ടാണ്, ഒരു ഭാഗമാണ്. പക്ഷെ ഏറ്റവും അധികം നമ്മൾ ചെയ്യേണ്ടത് ശ്രീല പ്രഭുപാദരുടെ ബുക്കുകള്, ശാസ്ത്രഗ്രന്ഥങ്ങള്, ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ ഓരോ ജീവാത്മാവിനെയും അത് മനസ്സിലാക്കി അവര് എവിടേക്ക് ഉയരണം? രജോ ഗുണത്തിൽ നിന്നും തമോ ഗുണത്തിൽ നിന്നും ഉയർന്ന് സത്വഗുണത്തിലേക്ക് എത്തണേ എന്നുള്ള ഒരു ചിന്തയോടുകൂടി അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട സേവകനും അത് തന്നെയാണ്. ശ്രീല പ്രഭുപാദരാണ് ഏറ്റവും കാരുണ്യവാനായത്, അല്ലെ? ശക്യാവേശം എന്നാണ് പറയുക. ശരിക്കും ഭഗവാന്റെ അവതാരം തന്നെയാണ്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട സേവകനും ഇങ്ങനെയുള്ള ഈ
കൃഷ്ണാവബോധം മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നവരെയാണ് ഭഗവാന് ഏറ്റവും വലിയ ഇഷ്ടം. ധ്യാനത്തിൽ പരിപൂർണമായി മുഴുകാൻ വേണ്ടി വിജന സ്ഥലത്ത് പോകുന്ന ഒരു യോഗി ഏവർക്കും കൃഷ്ണാബോധമുള്ളവനാക്കാനായി ആവുന്നത്ര യത്നിച്ചു പോരുന്ന ഒരു ഭക്തനെ പോലെ പരിപൂർണനാകുന്നില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്താണ്? അദ്ദേഹത്തിന്റെ സുഖം മാത്രം നോക്കി ഒരു ഏകാന്ത സ്ഥലത്ത് പോയി ഇരുന്ന് ധ്യാനിച്ച് അവസാനം ആ ബ്രഹ്മത്തിൽ ലയിക്കാൻ നോക്കണം. അവനവന്റെ സുഖം മാത്രം. പക്ഷെ ഒരു ഇസ്കോൺ ഡിവോട്ടി ആണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാ? ഓരോരുത്തരെയും തങ്ങൾക്ക് കാണുന്നവരെയൊക്കെ നമ്മുടെ സന്തോഷം അവർക്കും വേണ്ടി അവർക്കും പകർന്നു കൊടുത്ത് അവരെയും കൃഷ്ണാബോധമുള്ളവനാക്കാനായിട്ട് ആവുന്നത്ര യത്നിച്ചു പോരുന്നു. അത് ഒരു ഭക്തനെ പോലെ പരിപൂർണനാകുന്നില്ല ആ ധ്യാനത്തിൽ ഇരിക്കുന്ന യോഗി. അതാണ് ഇവിടെ പറയുന്നത്. ധ്യാനത്തിൽ പരിപൂർണമായി മുഴുകാൻ വേണ്ടി വിജന സ്ഥലത്ത് ഹിമാലയത്തിന്റെ താഴ്വരകളിലൊക്കെ കുറേ യോഗികളിരുന്ന് തപസ് ചെയ്ത് അവന്റെ ശരീരത്തെ തന്നെ അതിനെ പാകപ്പെടുത്തിക്കൊണ്ട് ആ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് പാകപ്പെടുത്തിക്കൊണ്ട് വളരെയധികം തപിപ്പിച്ചുകൊണ്ട് അവനവന്റെ ശരീരത്തെ തപിപ്പിച്ചുകൊണ്ട് തന്നെ ഭഗവാനിൽ എത്തിച്ചേരാൻ വേണ്ടി യത്നിക്കണം അവരും ഇത്രയും അവർക്ക് പല സിദ്ധികളും ലഭിക്കും. പലതരത്തിലുള്ള സിദ്ധികളും അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. പക്ഷെ എന്താണ്? നമ്മളെപ്പോലെ കൃഷ്ണാബോധത്തില് ഉള്ള ഒരു ഭക്തനെ പോലെ പരിപൂർണൻ ആകുന്നില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം 33. അർജുന വാച. ഇതൊക്കെ ഇതേവരെ ഭഗവാനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇനി അർജുന വാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാസ്ഥിതിം സ്ഥിരാം. വീണ്ടും അത് പറഞ്ഞു കഴിഞ്ഞ ഏകദേശം ഒരു അറിവായി കഴിഞ്ഞപ്പോ വീണ്ടും അർജുനൻ ഓരോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ. അതെന്തിനു വേണ്ടിയാണ്? നമ്മൾക്ക് കൂടുതൽ അറിവ് പകർന്നു തരാൻ വേണ്ടിയിട്ട്. ഒരു പശുക്കിടാവിനെ കൊണ്ട് അകിട് മുട്ടിച്ചിട്ട് ഒരു കറവക്കാരൻ പാല് ചുരുത്തി, പശുവിൽ നിന്നുള്ള പാല് ചുരുത്തി എടുക്കുന്നത് പോലെയാണ് ഇവിടെ ഭഗവാൻ ഓരോരോ അർജുനനെ കൊണ്ട് ചോദിപ്പിച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഓരോ സംശയങ്ങള് അർജുനൻ ചോദിക്കുന്നു. അത് നമുക്ക് വേണ്ടിയിട്ടാണ്. യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാസ്ഥിതം വര. എന്താണ് പറയുന്നത്? അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങുവതല്ലെന്നും തോന്നുന്നു. ഇത് പ്രയോഗിക്കാൻ പറ്റുന്നതല്ല, അത് അപ്രായോഗികമാണ്. എന്തുകൊണ്ടാണ്? എൻ്റെ മനസ്സെപ്പോഴും ചഞ്ചലമാണ്. ഭഗവാനിൽ തന്നെ ഇത് സമയം ചേർത്ത് വെക്കാനായിട്ട് ഈ ഭൗതികതയിൽ നടക്കുന്ന എനിക്ക് സാധിക്കുന്നില്ല. അതിന് എന്ത് ചെയ്യണം എന്നാണ് വീണ്ടും അർജുനൻ സംശയം ചോദിക്കുന്നത്. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, മധു എന്ന രാക്ഷസനെ വധിച്ചവനെ, അതുപോലെ എൻ്റെ ഉള്ളിലുള്ള അസുരനെയും വധിക്കണേ എന്നാണ് പറയുന്നത്. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി, കടുത്ത പോരാട്ടം ചെയ്തുകൊണ്ടുള്ള ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാൻ സാധിക്കുമെന്നും തോന്നുന്നില്ല, താങ്ങാവുന്നതല്ലെന്നും. യോഗാനുഷ്ഠാനം ചെയ്യുക എന്നത് ഈ കലികാലത്തിൽ ഒരു സാധാരണ മനുഷ്യന് സാധ്യമല്ല. വിദ്യാലയങ്ങളിലും സംഘടനകളിലും യോഗാനുഷ്ഠാനം അനുകരിച്ചു പോരുന്നവർ അതിസംതൃപ്തനാണെങ്കിൽ തന്നെയും തീർച്ചയായും സമയം പാഴാക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. വെറുതെ യോഗിക്ക് പോയിട്ട് അതില് കുറച്ചൊക്കെ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാനൊക്കെ അവർ പഠിച്ചു വെക്കോ, പക്ഷെ അത് വെറുതെ സമയം പാഴാക്കുകയാണ്. ശരിക്കും നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ആ മനസ്സ് ഭഗവാനിൽ ചേർത്ത് വെക്കലാണ് നമ്മുടെ ലക്ഷ്യം. അതവര് ചെയ്യണില്ല. അവര് എന്താണ് പറയുന്നത്? ഒരു വെളിച്ചത്തില് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മള് അതിലുമുണ്ട് ധ്യാനമൊക്കെ, ധ്യാനമുണ്ട്, മെഡിറ്റേഷൻ, അതൊക്കെ ഉണ്ട്. അപ്പൊ എന്ത് പറയും? ധ്യാനിക്കുക, പുറമെയുള്ള ശബ്ദങ്ങളെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, അവസാനം നമ്മുടെ ശരീരത്തിലേക്ക് ശ്രദ്ധിക്കുക, കുറച്ചു നേരം ഇവിടെ ഈ റൂമിനകത്തുള്ള എല്ലാ ശബ്ദങ്ങളെയും നിരീക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞു പിടിച്ച് അവസാനം ഒരു പ്രകാശത്തില് നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുക. ഇതാണ് പറയുന്നത് അല്ലെ.
അത് കഴിഞ്ഞ് എഴുന്നേറ്റ് പോന്നാൽ വീണ്ടും നമ്മൾ ഈ ഭൗതികതയിൽ കടന്ന് ഇത് ചെയ്യണം പറഞ്ഞു. അപ്പൊ വിദ്യാലയങ്ങളിലും സംഘടനകളിലും യോഗാനുഷ്ഠാനം അനുകരിച്ച് പോരുന്നവര് അതിൽ സംതൃപ്തരാണെങ്കിൽ തന്നെയും തീർച്ചയായും സമയം പാഴാക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത്. നമ്മുടെ എന്താണ് ശരീരത്തിന് കുറച്ച് എക്സർസൈസ് ഒക്കെ കിട്ടും, ശരീരത്തെ ഭാഗങ്ങളൊക്കെ എഴുന്നേൽക്കാനും നമുക്ക് വജ്രാസനത്തിലിരിക്കാനും ഇതെല്ലാം ചെയ്യാൻ സാധിക്കും. അതായത് പ്രാക്ടീസ് കൊണ്ട് നമ്മുടെ ശരീരത്തിന് വ്യായാമം ലഭിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ് യോഗ എന്ന് പറയുന്നത്. അതല്ല ഭഗവാൻ ഇവിടെ പറയുന്ന യോഗ. എന്താണ്? ശ്ലോകം 34 ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരുവ സുദുഷ്കരം. ഹരേ കൃഷ്ണ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വയോരിവ സദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾക്ക് എപ്പോഴും കാറ്റിനെ പിടിച്ചു നിർത്താനായിരിക്കും ബുദ്ധിമുട്ട്. കാറ്റിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു, ഒരു സ്ഥലത്ത് നിന്ന് ഓരോ ഇതുകള് പേറിക്കൊണ്ട് ഇങ്ങനെ നടക്കണം അല്ലെ. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ വരെ സാധിക്കാം, നമുക്ക് സാധിക്കുന്ന കാര്യമല്ല. അത് ദുഷ്കരമാണ്. പക്ഷെ അതിനേക്കാൾ ദുഷ്കരമാണ് എന്ത്? അതിനേക്കാൾ ദുഷ്കരമായത് എന്താണ്? മനസ്സിനെ പിടിച്ചു നിർത്താൻ. എന്തുകൊണ്ടാണ്? മനസ്സ് ചഞ്ചലമാണ്, എപ്പോഴും പലതും. ഇപ്പൊ നമ്മ ഇവിടെ ഇരിക്കണ്ടെങ്കിലും അപ്പൊ എവിടെ പോയി? അന്തരീക്ഷത്തിൽ പോയി, സുനിത വില്യംസിന്റെ കൂടെ അവിടെ പോയി. അത് കഴിഞ്ഞ് ആ വെള്ളത്തില് ഇവര് വന്നിറങ്ങിയത്, പാരച്യൂട്ട്, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ നാമജപത്തിന്റെ അനുസരിച്ച് നമ്മുടെ മനസ്സ് പോയിട്ടുണ്ടാവുക അല്ലെ. അപ്പൊ എവിടെയൊക്കെ പോകണം എന്നുള്ളത് നമ്മൾക്ക് പോലും ഒരു പിടിയില്ല. ഒരു വിസയും വേണ്ട, ടിക്കറ്റും വേണ്ട, ഒന്നും വേണ്ട. ഏത് സ്ഥലത്ത് വേണമെങ്കിലും, നമ്മുടെ മക്കള് പല സ്ഥലത്താണെങ്കിൽ അവിടെയൊക്കെ നമ്മുടെ മനസ്സ് പോയിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഓർക്കും ഇത് നാമം ചൊല്ലിക്കഴിഞ്ഞിട്ട് ആലോചിക്കുക എന്ന് വിചാരിക്കുമ്പോൾ അപ്പോഴത്തേനും നമ്മുടെ ഒരു മാല അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ മാലയിൽ 1 മണി പോലും നമ്മൾ ഭഗവാന്റെ പാദത്തില് മനസ്സിനെ ചേർത്ത് വെച്ചുകൊണ്ടാവില്ല ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, സമുദ്രം പോലെ. അതുകൊണ്ടാണ് എപ്പോഴും ഭവസാഗരം എന്ന് പറയുന്നത്. ഈ ഭൗതികത എന്ന് പറയുന്ന ഭവസാഗരമാണ്. ഭവം എന്ന് വെച്ചാല് എപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു അതിനൊരു നിശ്ചലതയില്ല. എപ്പോഴും തിരമാലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന അതുകൊണ്ടാണ് ഭവസാഗരം എന്ന് പറയുന്നത്. അങ്ങനെ അത്രയും പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. അതുകൊണ്ട് കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അർജുനന് തോന്നുകയാണ്. അർജുനനാണ് ഇങ്ങനെ ഇത് ഭഗവാനെ പറ്റണില്ലല്ലോ കൃഷ്ണ, മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കുന്നത് എങ്ങനെയാണെന്ന് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയണ. മനുഷ്യന് മനോനിയന്ത്രണമാണ് പ്രയാസം. എന്താണ്? ഭൗതിക ദേഹം എന്ന് പറയുന്ന ഒരു രഥം പോലെയാണ്. ആ രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ഇത് നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. ഒരു ഭൗതിക ദേഹം എന്ന് പറയുന്ന ഒരു രഥം പോലെയാണ്. ആ രഥത്തിലെ തേരാളി ഇപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലെ. അർജുനന്റെ രഥത്തിലെ തേരാളിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതുപോലെ നമ്മുടെ ശരീരത്തെ ഒരു രഥമായിട്ട് സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രഥത്തിലെ തേരാളിയാണ് നമ്മുടെ ജീവാത്മാവ്. നമ്മുടെ ജീവാത്മാവ് ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. തേരാളിയാണ് ജീവാത്മാവ്, ബുദ്ധിയാണ്. ഇത് അർജുനനാണ് തേരാളി, അർജുനനെ നയിക്കുന്ന സാരഥിയായിരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതുപോലെ നമ്മുടെ ഭൗതിക ദേഹമാവുന്ന രഥത്തിലെ തേരാളി അർജുനന് പകരം നമ്മൾ ഓരോരുത്തരും. പക്ഷെ നമ്മളെ നയിക്കാനായിട്ട് ഭഗവാൻ എത്തിയിട്ടില്ല. സാരഥി ആരാണ്? ബുദ്ധി. നമ്മുടെ ബുദ്ധി തന്നെയാണ് അതിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന സാരഥി. മനസ്സാണ് അതിന്റെ കടിഞ്ഞാണ് അല്ലെ. കുതിരകളുടെ നിയന്ത്രിക്കുന്ന കടിഞ്ഞാണ് മനസ്സ്. ഇന്ദ്രിയങ്ങളാണ് അതിന്റെ കുതിരകള്. അപ്പൊ ചേക്ക് ഇന്ദ്രിയങ്ങൾ കുതിരകള്, മനസ്സ് കടിഞ്ഞാൺ, ബുദ്ധി സാരഥി, തേരാളി ജീവാത്മാവ്, രഥം ഭൗതിക ദേഹം.
മനസ്സിലായ വല്ലതും? ഇതാണ് നമ്മുടെ ശരീരം രഥം. മഗതി ഒരു പ്രാവശ്യം കൂടെ ഒന്ന് പറഞ്ഞു തരൂ. തേരാളി നമ്മുടെ ഭൗതിക ദേഹം രഥം, ശരീരം. ശരീരം രഥം, തേരാളി ജീവാത്മാവ്, ബുദ്ധി സാരഥി. ബുദ്ധി സാരഥി, അതിനെ നയിക്കുന്ന സാരഥിയാണ് ബുദ്ധി. കടിഞ്ഞാൺ മനസ്സ്, മാതാജി അപ്പോഴേ ഇന്ദ്രിയങ്ങള്. മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഒരു സംശയം, തേരാളിയും സാരഥി ഒരാളാണോ? അല്ല, തേരാളി സാരഥി ഒരാളല്ല. തേരാളി എന്ന് വെച്ചാൽ നമ്മൾ യുദ്ധം ചെയ്യാൻ പോവുകയാണ്. നമ്മളുടെ രഥത്തിൽ കയറി ഇരുന്നിട്ട് യുദ്ധം ചെയ്യാൻ പോകണം. നമ്മുടെ ശരീരം ആത്മാവാണ് ഇവിടെ തേരാളി എന്ന് പറയുന്നത്. നമ്മളാണ് ആ ആത്മാവ്. നമ്മൾ ശരീരമല്ലല്ലോ, ശരീരം ഒരു രഥം മാത്രല്ലേ. നമ്മുടെ ശരീരം രഥം, അതിൽ തേരാളി ജീവാത്മാവ്. അപ്പൊ ബുദ്ധി നമ്മൾക്ക് എല്ലാവർക്കും ബുദ്ധിയുണ്ട്. ബുദ്ധി, മനസ്സ്, അഹങ്കാരം. ആ ബുദ്ധി ആണ് എന്ത് നയിക്കുന്ന സാരഥി. ആ ബുദ്ധി പറയുന്നതിനനുസരിച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി മനസ്സാണ് അതിന്റെ കടിഞ്ഞാൺ. ഇന്ദ്രിയങ്ങള് കുതിരകൾ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുതിരകൾക്ക് കടിഞ്ഞാണ് ശരിയല്ലേ? കുതിരകള് ഇന്ദ്രിയങ്ങള് കുതിരകൾക്ക് തോന്നിയോടത്തേക്ക് പോവാണ്. നമ്മൾക്ക് പിടിക്കാനൊന്നും പറ്റണില്ലെന്നുണ്ടെങ്കിൽ നമ്മള് തോന്നിയ വഴിക്ക് പോകും. എല്ലാം അത് കൺട്രോൾ ചെയ്യണത് അതിൻ്റെതായ ബുദ്ധി. ആ സാരഥി നല്ലതാണെങ്കിൽ, ബുദ്ധി നല്ലതാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ മനസ്സിനെയും കിട്ടുള്ളൂ. മനസ്സ് കടിഞ്ഞാണായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട്, കുതിരകളാകുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കുള്ളൂ. ഇതെല്ലാം റെഡിയായിട്ട് ഒരുപോലെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ആ ജീവാത്മാവിന് ശരിയായ ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരുന്നാല് നമ്മുടെ മനസ്സ് പിടിവിട്ട് പോകും. അതേപോലെ ബുദ്ധി അപ്പൊ അതിനനുസരിച്ച് മനസ്സിന്റെ പിന്നാലെ പോകും, ജീവാത്മാവ് അതിനനുസരിച്ച് പോകും. അവസാനം ശരീരം ഉപയോഗമില്ലാതായി തീരും. നമ്മൾക്ക് എന്തിനു വേണ്ടിയാണ് ഈ രഥം തന്നിരിക്കുന്നത്? മനസ്സിനെ നിയന്ത്രിച്ച് ജീവാത്മാവിനെ ആ മൂലസ്വരൂപത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഇപ്പൊ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കണം അല്ലെ? മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ മനസ്സിന് വഴികാട്ടേണ്ടതാണ് ബുദ്ധി. എങ്കിലും തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുന്നു. മനസ്സെന്താണ്? കടിഞ്ഞാണാണ് അല്ലെ? മനസ്സിന് വഴി കാട്ടി കൊടുക്കേണ്ടത് ബുദ്ധിയാണ്. പക്ഷെ ബുദ്ധി എപ്പോഴും എന്താണ്? വാശിയും ബലവും, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുള്ളൂ. ഇപ്പൊ കൊച്ചു കുട്ടികളോട് കുറച്ചൊരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരോട് നമ്മൾ എന്ത് പറഞ്ഞാലും അവരത് അനുസരിക്കില്ല. അവർക്കത് മനസ്സിലാവില്ല. ആ പ്രായത്തിന്റെ ചപലത കൊണ്ട് അവർക്കത് മനസ്സിലാവില്ല. അവര് തന്നിഷ്ടത്തിന് പോയി കഴിഞ്ഞാൽ എല്ലാം കൈവിട്ട് പോകുമ്പോഴായിരിക്കും തിരിച്ചു വരിക. അപ്പോഴും നമ്മൾ തന്നെയാണ് അവരെ ചേർത്ത് പിടിക്കാനുണ്ടാവുക എന്നുള്ളത് അവരപ്പോഴൊന്നും മനസ്സിലാവില്ല. അങ്ങനെ അവര് തന്നിഷ്ടത്തിന് പോകും. അത് എന്തായിരിക്കും? പാപത്തിലേക്കായിരിക്കും നീങ്ങണത്. മനസ്സിനെ പിടിച്ചു നിർത്താൻ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത് പോലെ ഏതാണ്? ഹരേ കൃഷ്ണ എന്ന മോക്ഷദായക മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക. ഈ മനസ്സിനെ ഒന്ന് നമ്മൾക്ക് പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കൺട്രോളിൽ വരും. അതിനു വേണ്ടിയാണ് ഏതുള്ളത്? ഹരേ കൃഷ്ണ മഹാമന്ത്രമുള്ളത്. അതായത് ഭഗവാൻ തന്നെ ഇവിടെ വന്ന് നമുക്ക് തന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന മോക്ഷദായകം, മോക്ഷം ലഭിക്കാനായിട്ട് സഹായിക്കുന്ന ആ മഹാമന്ത്രം നമ്മൾ എങ്ങനെ ജപിക്കണം? അഹങ്കാരം ഉപേക്ഷിച്ച് വിനയത്തോടെ നമ്മൾ ജപിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്താൽ നമ്മൾക്ക് ഇതിനൊക്കെ കടിഞ്ഞാണ് കൊണ്ട് നിയന്ത്രിക്കാനായിട്ട്, ഇന്ദ്രിയങ്ങളെ നമ്മുടെ പരിധിയിൽ വരുത്താനായിട്ട്, കൃഷ്ണാബോധത്തിൽ എത്താൻ, ഒരു യോഗിയാവാൻ നമ്മൾക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഓരോ ദിവസവും ഭഗവത്ഗീത വായിക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ അറിവുകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ആദ്യം വായിക്കണ പോലെ ആയിരിക്കില്ല. രണ്ടാമത് വായിക്കുമ്പോൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഇത് വായിച്ചു, അത് കഴിഞ്ഞ് ഇനിയും നിങ്ങൾ സ്വന്തം എടുത്തു വെച്ച് വായിക്കുമ്പോൾ പിന്നെയും കുറെ പോയിന്റ്സ് ശ്രീല പ്രഭുപാദര് നല്ലോണം വിവരിച്ച് ഭാവാർത്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ഇത് എന്തിനാ ഈ എങ്ങനെ പിന്നെയും കേട്ടത് തന്നെ എഴുതി വെച്ചിരിക്കണേന്ന് ആദ്യം തോന്നും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഈ ഭഗവത്ഗീത യഥാരൂപം അതൊരു
എന്താണ് ഡിഗ്രി തലത്തിലുള്ളവർക്ക് പഠിക്കാനായിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് ബേസിക് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഭാഗവതം അതിനേക്കാളും കുറച്ചുകൂടി ഉയർന്ന തലത്തിലുള്ളത് ഏറ്റവും PhD ലെവലിലുള്ളതാണ് നമ്മുടെ ചൈതന്യ ചരിതാമൃതം. അപ്പൊ അതൊക്കെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും താഴ്ന്ന ഇതിലുള്ള ഭഗവത്ഗീത എങ്കിലും നമ്മൾക്ക് ഇത് ഏറ്റവും ഇത് തന്നെ പഠിച്ചാൽ മതി, വേറെ ഒന്നും പഠിക്കേണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊന്ന് നല്ലോണം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ജന്മത്തിന്റെ ഒരു സാഫല്യം നമ്മൾക്ക് എന്തായാലും ലഭിക്കും. ശ്ലോകം 35. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ഏറ്റവും പ്രധാനമാണ് ഇതൊക്കെ. അറ്റൻഡൻസ് പിന്നെ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും അറ്റൻഡൻസ് ഇടാത്തവരുണ്ടെങ്കിൽ മാർക്ക് ചെയ്യണേ. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. എങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുക എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. എങ്ങനെയാണ് മനസ്സിനെ അടക്കാൻ സാധിക്കുക? ബൈ പരിശീലനം കൊണ്ട്. പ്രാക്ടീസ് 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 തന്നെ ഉള്ളൂ. നമ്മള് ജപിച്ചുകൊണ്ടേയിരിക്കുക. അതിനുള്ള മഹാമന്ത്രം ഇപ്പൊ കുറച്ച് അടുത്ത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ആ മഹാമന്ത്രം ഉപയോഗിച്ച് നമ്മൾ ജപിച്ചുകൊണ്ടേയിരിക്കുക, ജപിക്കുക ജപിക്കുക ജപിക്കുക. അപ്പൊ നമ്മൾക്ക് മനസ്സിനെ അടക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. വഴക്കമില്ലാത്ത മനസ്സിനെ നിയന്ത്രിക്കാൻ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, നമ്മൾ എന്തിനാ ഇതെല്ലാത്തിലും കയറി ഇടപെടണേന്ന് വിചാരിച്ച് കുറച്ചൊരു നിസ്സംഗത, ഇതെന്തെങ്ങനെ ബോധമില്ലാതിരിക്കണം എന്നൊക്കെ നമ്മളോട് പലരും ചോദിക്കും. പക്ഷെ അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ ഇരുന്ന് നോക്കാം. നിസ്സംഗത കൊണ്ടും സാധിക്കുമെന്നാണ് ഭഗവാന്റെ ഉപദേശം. ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ അങ്ങനെ ആവുക. എല്ലാരും കിടന്ന് ബഹളം വയ്ക്കുമ്പോൾ ശരി ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചൊന്ന് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. ഭഗവത് അർപ്പണമായിട്ടല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുന്നത് കൊണ്ട് എളുപ്പത്തിൽ വൈരാഗ്യം നേടാം. ഭഗവാന്റെ സേവ എല്ലാം എനിക്കിത് ആവശ്യമില്ല, ഈ തർക്കത്തിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ആ കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുക. ബാക്കിയുള്ളവരെ എല്ലാവരും നമ്മുടെ വീട്ടിലെ എല്ലാവരും ഇങ്ങനെ കൃഷ്ണാബോധത്തിലൊന്നും വന്നിട്ടുണ്ടാവില്ല. അപ്പൊ പല പല ചർച്ചകളും പല ബുദ്ധിമുട്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടായിരിക്കാം. അപ്പൊ എന്ത് ചെയ്യുക, കുറെ കേട്ട് കഴിയുമ്പോൾ ഇവരൊന്നും നന്നാക്കാൻ പോയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഭഗവത് അർപ്പണം ഭഗവാന്റെ ചെയ്യേണ്ട കാര്യങ്ങള് നമ്മൾ ചെയ്യുക. അവര് ചെയ്തില്ലേ വേണ്ട, അങ്ങനെയുള്ള കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുക. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, വരനോടത്ത് വെച്ച് കാണാം ഭഗവാനൊന്ന് വിചാരിച്ചിട്ടുണ്ടാവും അവർക്ക് ഈ ജന്മം കൊണ്ടൊന്നും ഇതിലേക്ക് കയറാനുള്ളൊരു യോഗം വേണ്ടേ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എളുപ്പത്തിൽ അതിൽ നിന്നൊക്കെ മനസ്സിനെ പിൻവലിക്കുക. അല്ലെങ്കിൽ അവരും അത് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാശി പിടിക്കാതിരിക്കുക. അപ്പൊ തന്നെ പകുതി അവിടെ വൈരാഗ്യം വരും. എളുപ്പത്തിൽ നമ്മള് വൈരാഗ്യം എന്ന് വെച്ചാല് അതിൽ നിന്ന് വിരക്തി. അല്ലാണ്ട് അവരോട് എന്നെ ഇങ്ങനെ ചെയ്താ എന്നാ ഇതിനപ്പുറം ഞാൻ ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അതിൽ നിന്ന് നമ്മളുടെ മനസ്സിനെ പിൻവലിക്കുക. അപ്പൊ എളുപ്പത്തിൽ വൈരാഗ്യം നേടാം. ആദ്യമൊക്കെ ഇത് കേൾക്കുമ്പോ എന്താണ് ശിക്ഷാ ഗുരുക്കന്മാരൊക്കെ ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ പറയുന്ന വൈരാഗ്യം നേടാം. അപ്പൊ അവിടെ ബലം പ്രയോഗിക്കണ്ടേ എന്ന് വിചാരിക്കുക. ആ വൈരാഗ്യം അല്ല ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? വിരക്തി, രാഗമില്ലാത്ത അവസ്ഥ. രാഗമില്ലാത്ത അവസ്ഥ. ഹരേ കൃഷ്ണ. വൈരാഗ്യം, രാഗമില്ലാത്ത അവസ്ഥ നേടാൻ സാധിക്കും. ഭക്തിയുത സേവനം കൊണ്ട് മനസ്സ് ഭൗതിക ഉദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ ഒരാൾ ദിവ്യ സംതൃപ്തി അടയുന്നു. അപ്പോഴാണ് നമ്മള് ഭക്തിയുത സേവനം ചെയ്യുക. അപ്പൊ പോയി ഇരുന്നിട്ട് അവിടെ നല്ല ബഹളം നടക്കണമെങ്കിൽ കുറച്ചു നേരം ഒരിടത്ത് മാറി ഇരുന്നിട്ട് ഒരു മാലയൊന്നും ജപിക്കാൻ നോക്കുക. അപ്പൊ എത്ര സന്തോഷമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ.
നമ്മുടെ മനസ്സ് ആ ഭൗതിക ഉദ്ദേശങ്ങളിൽ നിന്ന് പിന്മാറുമ്പോൾ ഒരാൾ ദിവ്യ സംതൃപ്തി അടയുന്നു. കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് ദുരിതം അനുഭവിക്കുന്ന രോഗിക്ക് പഥ്യഭോജനം അത്രേ. എങ്ങനെ എന്താണ് ഭഗവാനിലേക്ക് വരാത്തവരൊക്കെ രോഗികളാണ്. കൃഷ്ണാബോധമില്ലാത്തവരൊക്കെ രോഗികളാണ്. അവര് നമ്മളെ പറയും നമ്മൾക്ക് വട്ടാണ്, അതായത് ഏറ്റവും മോശമായിട്ടുള്ള അസുഖമാണെന്ന് വിചാരിക്കും. ആയിക്കോട്ടെ, ബാക്കിയുള്ളവരൊക്കെ രോഗികളാണ്. ഈ ചികിത്സയാണ് കൃഷ്ണാബോധ പ്രക്രിയ. അപ്പൊ ഭഗവാനിലേക്ക് ബാക്കിയുള്ളവരെ ഒക്കെ രോഗികളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് എന്ത് കൊടുക്കുക? കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കാൻ കൊടുക്കുക. അങ്ങനെ പോകെ നമ്മളുടെ ആ ലെവലിലേക്ക് അവർ വരും. ഈ ചികിത്സയാണ് കൃഷ്ണാവബോധ പ്രക്രിയ. അടുത്ത ശ്ലോകം കൂടി അല്ലെ മതി, ഇത്ര മതി അല്ലെ. 35ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ.